ഹലോ, വെൽക്കം ബാക്ക് ടു അഞ്ജലീസ് കറി വേൾഡ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ട് ചിക്കൻ റോസ്റ്റ്. ഒരു സ്പെഷ്യൽ ചിക്കൻ റോസ്റ്റാണ്. കുറച്ചും മെനക്കെടണം കേട്ടോ ഇത് ഉണ്ടാക്കാൻ, പക്ഷേ നല്ല ടേസ്റ്റാണ്. ഇത് അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും നൂലപ്പത്തിൻ്റെ കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് ചിക്കൻ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ കുരുമുളകും 2 ഏലക്കായും 8 ഗ്രാമ്പും 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം 2 പട്ടയും 2 ബേ ലീഫും. ഇതെല്ലാം നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. 1/2 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് കൊണ്ടുവന്ന പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ളത് നമുക്ക് കൂട്ടാനുള്ള ചേർക്കാനുള്ളതാണ്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇത് 1 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. സമയമില്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം. ഇനി നമുക്ക് ഒരു ബോളിലോ കുറച്ച് ബാദാം സോക്ക് ചെയ്തിട്ട് വയ്ക്കാം. അതിനുശേഷം 3 സവോള നീളത്തിലോ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. പിന്നെ നമുക്ക് വേണ്ടത് 1 മുറി നാളികേരത്തിൻ്റെ പാലാണ്. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് എടുത്ത് വയ്ക്കാം. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. അതിനുശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നാടൻ ഡിഷായ കാരണം കൊണ്ട് നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തിട്ട് എടുക്കണേ. 3 ബാച്ചായിട്ട് നമുക്ക് ഓനിയൻ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് വരാൻ വേണ്ടിയിട്ട് കുറച്ച് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അങ്ങനെ ചെയ്താൽ ഒരു ക്രിസ്പിനെസ് കിട്ടും. നമുക്ക് ഫ്രൈ ചെയ്തത് എല്ലാം കൂടിയിട്ട് ഇങ്ങനെ ഒരുമിച്ച് ഇട്ട് വെക്കണം. ഇങ്ങനെ സ്പ്രെഡ് ആക്കിയിട്ട് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒട്ടി പിടിച്ചിട്ടിരിക്കും. ഇനി നമുക്ക് സെയിം പാനിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. മുഴുവൻ ചിക്കൻ നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണം. ചിക്കൻ നമുക്ക് മറിച്ചിടുക. അതിന് ശേഷം മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തിട്ട് എടുക്കണം ലോ ഫ്ലെയിമിലോ. നമ്മൾ ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്, നമുക്കിത് മാറ്റാം. ഇനി നമുക്ക് അടിക്കട്ടിയുള്ള പാൻ എടുത്തിട്ട് അടുപ്പത്ത് വയ്ക്കുക. അതിനുശേഷം സെയിം ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് അതിനുശേഷം നമുക്ക് കാശ്മീരി മുളക് പൊടി 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. പച്ചമണം മാറിയ ശേഷം നമുക്ക് 2 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ പേസ്റ്റ് ഉണ്ടാക്കി വെച്ചില്ലേ, അത് നമുക്ക് 1 ടേബിൾ സ്പൂൺ ഉണ്ടാവില്ല കേട്ടോ, അത് മുന്നൊന്ന് ഇട്ട് കൊടുക്കുക. അതെല്ലാം കൂടിയിട്ട് പച്ചമണം മാറുമ്പോഴേക്കും നമുക്ക് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്ക് എടുത്ത് വെച്ച നാളികേര പാലിലുണ്ട് കുറച്ച് നാളികേര പാൽ ഒഴിച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്തിട്ട് എടുക്കാം.
ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് കുക്കായിട്ട് വരണം കേട്ടോ. ഒരുമിച്ച് ഒഴിച്ചാൽ നാളികേരപ്പാൽ പിരിയും പറഞ്ഞിട്ടാണ് ഇങ്ങനെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ 3 തക്കാളി ഇങ്ങനെ നീളത്തിലോ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇതൊരു 5 മിനിറ്റ് ഇങ്ങനെ മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഇത് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള നാളികേര പാൽ കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി നേരത്തെ പോലത്തെ കുക്ക് ചെയ്തിട്ട് എടുക്കണം. ഫ്രഷ് നാളികേര പാലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് കുറച്ചുകൂടി നാളികേര പാലുണ്ട്, അതുകൂടി ഒഴിച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തിട്ട് എടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ഓരോരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒരു 5 മിനിറ്റ് മൂടി വെച്ചിട്ട് വേവിച്ചിട്ട് എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഓണിയൻസ് ഇട്ട് കൊടുക്കാം. മുന്നനും ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിക്കുക ഒരു 10 മിനിറ്റ് കേട്ടോ. ഈ സമയത്ത് ഉപ്പുണ്ടെന്ന് നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് കുറവുണ്ട്, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവേ. വെറൈറ്റി ചിക്കൻ റോസ്റ്റ്. കണ്ട നമ്മൾ എണ്ണയൊക്കെ മുകളിലേക്ക് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അടി പിടിക്കാതെ നോക്കണം കേട്ടോ. അതാണ് പറഞ്ഞത് ആദ്യം തന്നെ അടി കട്ടിയുള്ള പാന് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് അരച്ച് വെച്ച ബാദാമിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷനാണ്, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. നമുക്ക് ബാദാമിൻ്റെ പേസ്റ്റ് കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്യാം. അങ്ങനെ നമ്മൾ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയ ശേഷം നമുക്ക് മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. നമുക്ക് സർവിങ് ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മൾ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും. താങ്ക് യു.